ഹലോ, ഇന്ന് നമുക്ക് ചുമ മാറാനുള്ള ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഇപ്പം വെയിലൊക്കെ പോയി മഴയായി, മൺസൂൺ സീസൺ ആയില്ലേ. അപ്പോൾ നമുക്കിപ്പം ചുമ, പിന്നെ കോൾഡ്, കഫ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പം മിക്കവാറും എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ ഈ ചുമ പെട്ടെന്ന് മാറാനായിട്ട് പെട്ടെന്ന് മാറും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, അത് കുറച്ച് സാധനങ്ങൾ മതി. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ടീ പ്രിപ്പയർ ചെയ്യാം. ഈ ഒരു ടീയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കഫ് മാറുക, കോൾഡ് മാറുക എന്ന് മാത്രമല്ല, നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കൂടിയാണ്. അപ്പോൾ നമുക്കത് കുറച്ചും കൂടി ഈസാണ്. കാരണം ഈ ഒരു സമയത്ത് നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ഡ്രിങ്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഹെൽത്ത് ചാനലാണ്. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെയാണ് ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഈ ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്കൊരു 1/2 ലിറ്റർ വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചുമ എന്തായാലും മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് 3 കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ചതച്ചതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അതിലേക്ക് കൂടുതൽ അതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ അതിലേക്ക് വേഗം എത്താൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു പീസ് സിന്നമൺ കറുകപ്പട്ട, പിന്നെ ഒരു കാർഡമം ഏലക്കായ്, പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ക്ലോവ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഗ്രാമ്പൂ, പിന്നെ നമ്മൾ കുറച്ച് പെപ്പർമിൻറ്റ് അതായത് കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ബോയിൽ ചെയ്യുക. ഒരു 5-10 മിനിറ്റ് നേരം നന്നായിട്ട് ബോയിൽ ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ടീ ഫിൽറ്റർ ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ വീട്ടിൽ ലെമൺ ഉണ്ടെങ്കിൽ അത് ബെസ്റ്റാണ്. ലെമണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ ഹണിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഹണി നല്ല പ്യുവർ ആയിട്ടുള്ള ഹണിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ നല്ല പ്യുവർ ആയിട്ടുള്ള ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലെമൺ ഉണ്ടെങ്കിൽ അതൊരു ബെസ്റ്റ് സംഭവമാണ്. ലെമണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ലെമൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. ആഡ് ചെയ്യുന്നവർ ഒരു 1/2 ലെമണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കഫ് മാറും കേട്ടോ. അപ്പോൾ ഈ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്ത് നോക്കുക. എന്നിട്ട് ഡെയിലി കുടിക്കുക കേട്ടോ. നല്ലതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും പിന്നെ നമുക്ക് ചുമ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കോൾഡ് സംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ എന്തായാലും നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ഈ ഒരു ഡ്രിങ്ക് നല്ല ടേസ്റ്റുമാണ് കുടിക്കാനായിട്ട്. ലെമണും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് എന്താ പറയുക, വേറൊരു ചാർപ്പും കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ടീ ആണ്. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കുക, കുടിക്കുക. പിന്നെന്താ, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക. സ്റ്റേ സേഫ്, സ്റ്റേ ഹാപ്പി. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, താങ്ക് യു.